नाम्नामष्टोत्तरं शतं सर्वसिद्धिप्रदातारं सर्वमृत्युनिवारणम् ॐ तत्सत् सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द ॐ नमो भगवते वासुदेवाय ॐ श्रीकृष्णपरमात्मने नमः ॐ तत्सत् കടലായി ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധി നിത്യപാരായണം ഇന്ന് കൃഷ്ണഗാഥ 5-ാമത്തെ ദിവസം ചിങ്ങം 4-ാം ദിവസം ചിങ്ങം 4-ാം തീയതി. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണഗാഥ പാരായണം കടലായി ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധിയിൽ ധ്യാനത്തോടുകൂടി ആരംഭിക്കുകയാണ്. ഓം തത്സത്. കേരളക്കരയിൽ ഉത്തരാഗ്രഭുവി കോലഭൂപനുടെ തോഴനായി നഗാധ വിരചിച്ച വിപ്രകവി താമസിച്ചൊരു ചിറക്കലിൽ ബാലഭൂതിലകമായി മേവിടുന്നൊരു ദേശമായ കടലായിൽ മേവിടുന്ന നവനീത കൃഷ്ണ പരിപാഹി മാം ഭുവനരക്ഷക പരിപാഹി മാം ഭുവനരക്ഷക. ഓം തത്സത്. നിത്യപാരായണത്തിൽ ഉലൂകലബന്ധനം തുടരുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. കണ്ണീന ചെയ്യുന്ന നൽവഴി കണ്ടിട്ടു കൈകളും ചെന്നു തുടങ്ങി മെല്ലെ പാൽവെണ്ണ തന്നീല കൈകൾ പോയി ചെൽകയാൽ നാവിനും ആനന്ദമായി തുടങ്ങി. ഉണ്ണിവയറ്റിനു കിഞ്ചന പൊങ്ങുവാൻ ഉള്ളൊരു ഹേതുവും ഉണ്ടായപ്പോൾ ഇങ്ങനെയോരോരോ മന്ദിരം തോറും മംഗള പൈതൽ നടന്നു നേരെ. ചഞ്ചലലോചനമാരുടെ വെണ്ണയും നെഞ്ചകം തന്നെയും അഞ്ചിടാതെ കൈകളെ കൊണ്ടുമ പുഞ്ചിരി തൂമയെ കൈ തുടർന്നിടുമ കണ്ണുകൊണ്ടും ചാലക്കവർന്നു കളിച്ചു തുടങ്ങിനാൻ ഓലക്ക മാളുന്ന ബാലരുമായി ആനന്ദം നൽകുവാൻ മാലോകർക്കായിക്കൊണ്ടാനായ പൈതലാം ആദിദേവൻ സ്നാനത്തിനായിട്ടു മാതാവ് പോകുന്ന കാലത്തെ പാർത്തു നിന്നൊരു നാൾ എണ്ണയും പാലും വച്ചുള്ളകം പൂകിനാൻ വേഗത്തിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും തൂക്കിന നല്ലൂറി തങ്കീഴിൽ ചെന്നിട്ടു നോക്കി നിന്നിടിനാൻ ഒട്ടു നേരം. ശബ്ദത്തിൽ ചേർന്നുള്ളൊരർത്ഥത്തെ കാണാനായി ശാബ്ദികനോർത്തങ്ങു നിൽക്കും പോലെ പാരിച്ചു കേറിച്ച നീളമില്ലായകയാൽ ഇരേഴു പാരമാളന്നവൻ താൻ. എന്തിനീ നല്ലതെന്നിങ്ങനെ തന്നിലെ ചിന്തിച്ചു നിന്നു നൂറുങ്ങു നേരം. ദൂരത്തു നിന്നൊരു പാഴുരൽ കൊണ്ടെന്നു ചാരത്തു ചാലക്കാമെത്തി വച്ചാൻ. ഉന്നതി പോരാഞ്ഞു പിന്നെ അതിന്മേല ഉന്നതമായൊരു പീഠം വച്ചാൻ. പെട്ടെന്നു പാഞ്ഞു കരേറിനാൻ തന്മീതെ പൊട്ടനല്ലേതുമ വറ്റിനെല്ലാം. ചിറ്റം തെളിഞ്ഞിട്ടു പുത്തനാം നല്ലൂരി എത്തി നിന്നങ്ങു പീഡിക്കും നേരം. പീഠം പീരണ്ടു നീലത്തങ്ങു വീഴയാൽ ആടിത്തുടങ്ങിനാൻ അങ്ങുമിങ്ങും. ഭൂതലം തന്നിലെ തുള്ളി നിന്നിടുവാൻ കാതരനായിട്ടു വന്നുകൂടി. ചാലക്കരഞ്ഞു തുടങ്ങിനാൻ പിന്നെയോ ബാലകന്മാരുടെ
ശീലമല്ലോ. രോദനം കേട്ടൊരു മാതാവു താനപ്പോൾ ഓടി വന്നിടിനാൾ പേടിയോടെ. ബാലകൻ തന്നോടെ വേലയെ കണ്ടിട്ടും ചാലച്ചിരിച്ചെങ്ങു ചെന്നെടുത്താൻ. രോദനം തന്നെയും പൊക്കി നിന്നിടിനാൾ ആദരിച്ചിടുന്ന വാർത്തയോതി. വ്യക്തയായുള്ളൊരു വേലയെ ചിന്തിച്ചു ദുഷ്ടനായുള്ളൊരു ബാലൻ പിന്നെ. എന്റീതൻ പൈതലെ നിന്നോടെ സാഹസം എന്നവർ ചോദിച്ച നേരം ചൊന്നാൻ. സ്നാനത്തിനായി നീ പോകുന്ന നേരമി പാൽവെണ്ണ സൂക്ഷിച്ചു വച്ചായല്ലേ എന്നതു നോക്കട്ടെ എന്നങ്ങു ചിന്തിച്ചേൻ. എന്നിലെ നീ അങ്ങു പോയ നേരം രാപ്പകലേറ്റവും ദണ്ണിച്ചു നിന്നിനി വായ്പോടു കാച്ചുപാൽ വെണ്ണയെല്ലാം. പൂച്ചതാൻ വന്നു കൂടിക്കൊല്ല എന്നുള്ളോ ഓച്ച കൊണ്ടിങ്ങിനെ ചെയ്തു ഞാനോ. ഒറ്റുമീ പാൽവെണ്ണ സൂക്ഷിക്ക എന്നിയെ മറ്റൊന്നും ചിന്തിച്ചിട്ടല്ല ചൊല്ലാം. നിശ്ചയമായി ഞാൻ ചൊല്ലുന്ന വാർത്തകൾ വിശ്വസിച്ചിടുക വേണ്ടുമമ്മേ. വഞ്ചിക്ക എന്നുള്ളതെഞ്ചിത്തം തന്നുള്ളിൽ തഞ്ചി നിന്നിടുവോ നല്ല ചൊല്ലാം. ഇല്ലാത്തതൊക്കിലോ പാപമുണ്ടായി വരും ചൊല്ലി നിന്നിടാമീ നന്നോടെ ഇപ്പോൾ. വെണ്ണ പാൽ കണ്ടു കോതിക്കയില്ലെന്നും ഞാൻ നിർണയിച്ചാലും നീ എന്നെ വേണ്ടു. അപ്പാട്ടെ പൈതുങ്ങൾ കാട്ടുന്ന പോലെ ഞാൻ നൽപാലെ കാണുമ്പോഴുണ്ടോ കാട്ടു. നന്മടി തന്നീലങ്ങെന്നെയും ചേർത്തിട്ടു സമ്മാനിച്ചെന്മീനി പോകും നേരം. എൻ മകനാകിലോ നല്ലൊരു ശീലമുണ്ടെന്നല്ലോ എന്നച്ഛൻ ചൊല്ലി നിന്നാൾ. വഞ്ചനം മുമ്പായ ശീലക്കേടൊന്നുമേ കിഞ്ചിനയില്ലേ നീക്കെന്നു വന്നു. എന്നാൽ ഈ പാൽവെണ്ണ കാത്തു നിന്നിടുവാൻ എന്നോടു ചൊൽകാലു എന്നെ വേണ്ടു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇങ്ങോട്ട് വന്നു മൈക്ക് വെക്കുന്നു. കള്ളങ്ങളായുള്ള മാർജര കൂട്ടവും പിള്ളേരുണ്ടു ചതിപ്പതിനായി എനിക്കെപ്പോഴും എന്നതു ഞാൻ ഇങ്ങനെ ചൊല്ലുന്നു. നിങ്ങളുടെ ദണ്ഡങ്ങളോർത്തുതാനും നന്നു നിന്നിടുന്ന വെണ്ണ പോലെ നീ മറ്റൊന്നുകൂടെ വേണ്ടിയില്ലെന്നും എനിക്കോ. ഭൂലോകവാസികൾ ആരംഭമായുള്ള ബാലകൻ ഇങ്ങനെ ചൊന്ന നേരം തന്നിന്റെ ഓർത്ത് ചിരിച്ചു നിന്നിടിന ധന്യനായുള്ള യശോദേ. അപ്പോൾ ബാലകൻ തന്നെയും മാനിച്ചു മറ്റുള്ള വേലയ്ക്കു പിന്നെ തുണി ചൊല്ലിന സുന്ദരനായുള്ള നന്ദകുമാരകൻ വന്നപ്പോൾ. സ്നാനത്തെ ചെയ്തു നീ യാഗമിപ്പോടവും പാലിച്ചെല്ലായി പാൽവെണ്ണ ഞാൻ. ഇങ്ങനെ കേതുമേ താരമേ പോകുന്നതെന്നെ ചൊൽ. ഓമേന പൈതൽ താൻ ഇങ്ങനെ ചൊല്ലിത്തൻ കോമള ചുണ്ടു പിളർക്കു നേരം. ഉണ്ണിക്കൈ തന്നിലെ വച്ചു നിന്നിടിനാൽ വെണ്ണയെ കൊണ്ടു പൊന്നമ്മയപ്പോൾ. വെണ്ണയെ കണ്ടൊരു കണ്ണൻ താനമ്മേരം വെണ്ണിയ വന്നിച്ചിരിച്ചു ചൊന്നാൽ. ഒറ്റക്കൈ തന്നിൽ വെണ്ണ വെച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു തേടിമല്ലോ. മുത്തവൻ കയ്യിൽ വെണ്ണ വെച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേൾവി പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൽ. കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചു നൽവെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ. വൈകാതെ വണ്ണമ കൈതവ പൈതത്തൻ കൈകളിൽ രണ്ടിൽ വെണ്ണ വെച്ചാൻ. വെണ്ണയെ കണ്ടൊരു കണ്ണൻ
കണ്ണൻ കനാനനം വെണ്ണില ഓരുന്ന തിങ്കൾ പോലെ പുഞ്ചിരിക്കും മകൾ കൊണ്ടെഞ്ചിതമാകയാൽ ചെഞ്ചമ്മെ നിന്നു വിളങ്ങിതപ്പോൾ പങ്കോതി പൂണുന്ന പങ്കജലോചനൻ തങ്കയിൽ വെച്ചൊരു വെണ്ണ നേരെ വായ്മലർ കന്നീലങ്ങാക്കി നിന്നാസ്വദിച്ച ആമോദം പൂണ്ടുമിഴുങ്ങും നേരം നിത്യയായുള്ളൊരു വാക്കിനെ ചൊല്ലി ഞാൻ സത്യമെന്നിങ്ങനെ തോന്നും വണ്ണം നിത്യമായി പണ്ടു മിഴങ്ങുന്ന വണ്ണമേ സത്വരമിന്നു വിഴുങ്ങുന്നേരം മാറി തടഞ്ഞു വിലങ്ങിച്ചു പോയി മാനിച്ചു നീ തന്ന വെണ്ണയമ്മേ ചാലത്തി തന്നൊരു പാൽ കുടിച്ചെന്നിയെ താഴ്ന്നു നല്ല ഇതെല്ലു വന്നു വാരാതെ നൽകണം പാൽ കുടിച്ചു ഭാരം മയങ്ങുന്നു വേദിയെല്ലാം വീർക്കുന്ന വീർപ്പു വിലങ്ങിച്ചു പോകുന്നു തോഷണം കാലം തല്ലയല്ലി ഇങ്ങനെ ചൊല്ലിത്തൻ കണ്ണിന തന്നെയും പൊങ്ങിച്ചു വന്നിച്ചു നിന്നാൻ ഇങ്ങനെ കാണുകയാൽ ഉമ്മയെന്നിങ്ങനെ തന്നെ കണ്ണിനൊരമ്മ ചമ്മി ഉൾപ്പെടി കൊണ്ടു നിന്ന പൈതൽക്കായിട്ടു നൽപാലെ നൽകിനാളപ്പോഴേ താൻ അപ്പാലുമുണ്ടവൻ നിൽപ്പൊരു നേരത്തെങ്ങിപ്പോഴോ എന്നവൾ ചോദിച്ചപ്പോൾ എപ്പോഴും അമ്മതനുൾ പോവെ വഞ്ചിപ്പാൻ കെപ്പോഴും പുഞ്ചിരി തൂകി ചൊന്നാൻ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചൊല്ലാകിലോ നൽപാൽ നീ നൽകുന്നോളല്ലയോ അപ്പോഴോ ഞാൻ നിന്നെ ഇങ്ങനെ വഞ്ചിപ്പു ഇപ്പോഴെന്നുള്ളം കൂടുത്തു തല്ലോ അമ്മയോടിങ്ങനെ സമ്മാനിച്ചന്നേരം ഉണ്മയെ ചൊന്നുള്ളൊരമ്പുചാറ്റ് ഓലക്കൻ ചേരുന്ന ബാലകന്മാരും മറ്റിയിലേക്കു ചാലെ നടന്നാൽ പിന്നെ ആശിമാരാളുന്ന വീടു തോറും നല്ല പാച്ചോറും വെണ്ണയും കച്ചപ്പാലും രാപ്പകൽ ചെന്നും കവർന്നു നിന്നങ്ങനെ പെപ്പേരും ചിരിന കൈവിനോടെ പാഴായ്മയേറുമി പൈതൽക്കു കണ്ടാലും കേഴുമാറാക്കുനാം എന്നെ വേണ്ടു എന്നങ്ങു തങ്ങളിൽ ചൊന്നു നിന്നിരീന മണ്ണീരിൽ നിന്നുള്ള സുന്ദരിമാർ നിന്മകൻ തന്നെ അടക്കണമെന്നു അമ്മയോടിപ്പോഴേ ചൊല്ലുക നല്ലു എന്നങ്ങു ചൊന്നുള്ള സുന്ദരിമാരെല്ലാം ഒന്നൊത്തു കൂടി നടന്നു നേരെ നന്ദനൻ ചെയ്തുള്ള പഴമയോരൊന്നെ നന്ദവിലാസിനിയോടു ചൊന്നാൽ അഴിമ താളുവിൻ നിന്നുടെ പൈതൽക്കു പാഴായ്മയേറുന്നു പരമിപ്പോൾ പാവെണ്ണ ചാലക്കവർന്നു കൊണ്ടാലും ബാലകനെന്നുമ്പോൾ ചേരുമല്ലോ വാചനം കൂടെ തകർത്തു കളയുന്ന വേദനയാകുന്നതെന്നതത്രേ കാച്ചേവോൾ ചേർന്നുള്ള വാചനം തന്നു മൂർച്ചയേറിയിടുന്ന കൊൽകൊണ്ടുടൻ തൊട്ടുകൊണ്ടണ്ണു വായും വീളൊന്നുകൊണ്ടസ്തയിൽ നിന്നു നട്പാൽ കുടിക്കും കണ്ടുകൊണ്ടെങ്ങൾ തൻ പിമ്പെ ചെല്ലുമ്പോൾ മണ്ണിനാൽ എങ്ങാനും എന്നിരിക്കും പൈതൽക്കു നൽകുവാൻ പായസം നിർമ്മിച്ചു പൈതലെ തേടി ഞാൻ പോയ നേരം പായസമുണ്ടിട്ടു ഭാജനം തന്നെ ചാണകം കൊണ്ടു നിറച്ചുറച്ചാൽ അപ്പാട്ടെ വീട്ടിലെ അച്ഛനെ നൽകുവാൻ അപ്പങ്ങൾ നിർമ്മിച്ചു നിന്നറുനാൾ പാത്രത്തിലാക്കിയ അച്ഛനെ വല്ലിച്ചു യാത്രയ്ക്കു പിന്നെ ഞാൻ പത്ത നേരം പിൻവാതിലൂടെ അകത്തങ്ങു പോകിന പിള്ളേരുമായി ഒന്നോടിയപ്പോൾ തപ്പി നിന്നിടുമ്പോൾ അപ്പങ്ങൾ കാണായ അപ്പിള്ളർക്കെല്ലാമേ നൽകി മുൻപിൽ താനുമേടുത്തുകൊണ്ട് ആസ്വദിച്ചിടീനൻ മാനിച്ചു നിന്നു മനം കൊളുക്കെ ചുക്കമേലായുള്ള ഗോമയലശങ്ങൾ പക്കവേ കൊണ്ടെന്ന പന്തന്നെ ഒഴിച്ചു പിന്നെ പോലിഞ്ഞു കേട്ടിരീന അരുമറിയാതെ മുന്നെ പോലെ തനമു തന്നൂടെ പിള്ളരുമായിട്ടു യാനന്ദൂരങ്ങീന പുനം നീക്കി യാത്രയ്ക്കു കാലമാണഞ്ഞൊരു നേരത്തെ പത്രവും ഞാൻ മെല്ലെ മെല്ലെ
അപ്പാട്ടെ വീട്ടിലകത്തങ്ങു പൂകീന് അപ്പങ്ങൾ നൽകുവാൻ അച്ഛനായി കുരിരുട്ടായോരു മച്ചകൻ തന്നീര് മരം കൂരച്ചുള്ളോരച്ഛനപ്പോൾ മച്ചകൻ തന്നീലും മെച്ചമേ ചെന്നു ഞാൻ അച്ഛൻ്റെ മുമ്പിലപ്പാത്രം തന്നെ മെല്ലവേ വെച്ചിട്ടു ചൊല്ലി നിന്നിടീന് എല്ലാവരും വന്നങ്ങു നിന്ന നേരം വേട്ടയിലേതാനു കൊണ്ടു ഞാൻ കൊള്ളുന്നു നന്നായി വെന്നു ചൊല്ലി പിന്നെ വാചനം തന്നെ അഴിച്ചു വെച്ചോരു ബാലകന്മാർക്കെല്ലാം നൽകി മുൻപിൽ ചുറ്റത്തിൽ വന്നിട്ടു ചുറ്റും നിന്നിരുന്ന മറ്റുള്ള കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. തന്നോടെ കയ്യിലും 3-4 അങ്ങനെ നന്നായി വാരി പീഡിച്ചു കൊണ്ടാൻ കാതലായുള്ളൊരു കൈതവം പോണോമ കൈതൽ താൻ ചെയ്തുള്ള വഞ്ചനത്തെ കുച്ഛകമായിട്ടു കാണരുതായികയാൽ അച്ഛനുമാരുമാറിഞ്ഞതില്ലേ ചാണകം നാറുന്നതെന്തെന്നെല്ലാരും ശങ്കിച്ചു നിന്നുടൻ വായിലാക്കി വേഗത്തിൽ വച്ചോരോരോ നേരത്തു വേറൊന്നായി വന്നു മോഹങ്ങളെല്ലാം തൂമകാലർന്നൊരു തൂനകം തന്നിലെ തുശി താറയ്ക്കുമ്പോഴെന്ന പോലെ തങ്ങളിൽ നോക്കി തുടങ്ങിയ കൊഞ്ഞങ്ങൾ കാട്ടുന്നോരെന്ന പോലെ ആനേനം കണ്ടാകിൽ തങ്ങളെന്നോർത്തിട്ടു വാനരൻ ചെന്നങ്ങു കൊണ്ടതും താൻ ചിന്തയും കൊണ്ടു നിന്നെന്നെയും നോക്കിക്കൊണ്ട് എന്തിതെന്നെല്ലാരും ചൊല്ലിപ്പിന്നെ ഓക്കാനിച്ചെല്ലാരും ഓടിത്തുടങ്ങിനാർ ൂടങ്ങിനാരുണ്ട ചോറും ബാലകന്മാർക്കും അച്ഛനും ചെഞ്ചമ്മേ ആലസ്യമായി തുടങ്ങിയതപ്പോൾ പിന്നെയെല്ലാരും വന്നു നിന്നൻ മുഖം പിന്നെയും ചൂണ്ടി കോപിച്ചു നിന്നങ്ങു വേപിച്ചമയുമായി പേപ്പറഞ്ഞിടിനാരായ വണ്ണം എല്ലാമേ കണ്ടു ചിരിച്ചു നിന്നിടീന വെള്ളരുമായി വന്നി കള്ളനപ്പോൾ ഖേദവും കൊണ്ടു ആനനം താഴ്ത്തി ഞാൻ ഏതുമേ മിണ്ടാതെ പോന്നുകൊണ്ടേൻ ഇങ്ങനെ വന്നതിൻ കാരണമെന്തെന്ന് എന്നിലെ നന്ദി ഞാൻ നിന്ന നേരം അഞ്ജനാവർണ്ണന്റെ വഞ്ചനമെന്നതു ചെഞ്ചമ്മേ കെട്ടിയ പിള്ളർ ചൊല്ലി ഇങ്ങനെ പഴാമ ചെയ്തു തുടങ്ങിന എങ്ങനെ ഞങ്ങൾ പുലർന്നു കൊള്ളൂ എന്നങ്ങു ചെന്നവൾ നിന്നൊരു നേരത്തു മന്ദമായി ചൊല്ലിനാൾ മറ്റൊരുത്തി അഞ്ജനാവർണ്ണന്റെ വഞ്ചനം തൊട്ടുള്ളവരൻ ചൊല്ലും പോകണം നിൻ ചെവിയിൽ അഞ്ചാതെ നിന്നിവൻ വഞ്ചനം ചെയ്തികൾ നെഞ്ചകം അഴുകുന്നു ചെഞ്ചമ്മേതാൻ രാപ്പകലിങ്ങനെ കാത്തു നിന്നിടാമോ വായ്പോടു കാച്ചിയ പോൽ വെണ്ണയെല്ലാം കാത്തു നിന്നിടലും കാര്യമില്ലേതോ അസയായി വന്നിവൻ വഞ്ചിക്കുമ്പോൾ കാറ്റുതാൻ പോലും അകത്തങ്ങു പോകാതെ മാറ്റി നിന്നിടും മന്ദിരെ പോയി കാച്ചിയ പോൽ വെണ്ണ കവർന്നതു ചിന്തിച്ചാൽ ഈശ്വരൻ എന്നെ ഞാൻ ചൊല്ലാവല്ലോ ഉണ്ണിക്കിടങ്ങൾ ഉറങ്ങുന്ന നേരത്തു നുള്ളിയുണർത്തി വാസം കെടുക്കും പൂക്കളെ ചെന്നു കറന്നു നിന്നിടുന്ന പൽപ്പുഴമെല്ലവെ തൂത്തുവയ്ക്കും തീപോലിച്ചിടിന പാൽക്കാലം തങ്കീഴും തീഷ്ണമായി ചെഞ്ചമ്മേറ്റി കത്തിക്കും ഇങ്ങനെ ഓരോരോ പാഴാമ ചിന്തിച്ചാൽ വിസ്മയമെന്നതേ ചൊല്ലാനാവൂ ഇങ്ങനെ ചൊന്നവൾ നേരത്തു മങ്ങാതെ ചൊല്ലിനാൾ മറ്റൊരു തീ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ും ചൊല്ലുന്നിപ്പോൾ
പാദോജലോചനെ ഭരിച്ചു നിന്നോരു പഴമായേറുന്ന പൈതൽ പിന്നാൾ അങ്ങോരു വീട്ടിലേക്ക് കന്നീനെ കൊണ്ടുപോകുന്നൂടെ വീട്ടിലൊഴിച്ചു വച്ചാൽ കന്നീനെ കാണാഞ്ഞു പിന്നെയായി വന്നിഷ്ടം മതിരെ മേവുന്ന സുന്ദരി താൻ ദൈവജ്ഞനെ കണ്ടു ചോദിച്ച നേരത്തു ദൈവജ്ഞം ചൊല്ലിനാൻ മെല്ലിയപ്പോൾ കള്ളരായുള്ളവർ കട്ടുകൊണ്ടരഞ്ഞി കന്നീനെ എന്നോ നിർണയിച്ചു ചാരത്തെ വീട്ടിലെങ്ങാനും ഉണ്ടത്രേ ആരാഞ്ഞു ചെന്നാലും കാണാമിപ്പോൾ എന്നാലും ചൊന്നതു കേട്ടോളീനെ എങ്ങുമേ തേടി നടന്നു പിന്നെ എന്നോടെ വീട്ടിലും വന്നൂരു നേരത്തെ കന്നു മെല്ലെ കരഞ്ഞതപ്പോൾ എന്നോടെ കന്നിൻ്റെ ഒച്ചയെന്നിങ്ങനെ നിർണയം ചൊന്നവൾ നോക്കുന്നേരം കൂരിരുട്ടായൊരു കോണത്തു കാണായി ദൂരത്തു നിന്നോരാ കന്നു തന്നെ ചുറ്റും നിന്നിടുന്ന തോഴിമാർ കേൾക്കവേ ചുറ്റുവും കൈവിട്ട തോഴിയപ്പോൾ എന്നോടെ കന്നീനെ കട്ടതൂതിയത്രേ എന്നങ്ങു ചൊല്ലി നാളെന്നെ നോക്കി നാവും കടിച്ചു കൊണ്ടേതുമേ വല്ലാതെ നാണവും പൂണ്ടങ്ങു നിന്നു പിന്നെ നിന്നോടെ കന്നീനെ കട്ടതു ഞാനല്ല എന്നോ ഞാൻ ചൊന്നതു കേട്ടതോറും ദേവാതഞ്ഞിടീനാൽ പൂപ്പാതഞ്ഞിടീനാൽ പാവാതഞ്ഞിടീനാൽ പാവിയഞ്ഞി ഓടി വന്നിടീനാൽ ബാലരുന്താനുമായി നീടിയൂഴങ്ങിടുവിപ്പൈതലപ്പോൾ പുഞ്ചിരി തോന്നായും ചെഞ്ചമ്മേ തൂകിനീന ജാതെ ചൊല്ലിനാൻ കൊഞ്ചി പേശി നിന്നങ്ങനെ നിങ്ങളിലുള്ളൊരു മൊഴി കേട്ടു ചിരിപ്പതിനായി കന്നീനെ കൊണ്ടേ മറിച്ചതു ഞാനത്രേ കള്ളരെന്നുള്ളതു ചിന്തിക്കേണ്ട ഇങ്ങനെ ചൊല്ലിത്തൻ പിള്ളേരുമായിട്ടു ഭംഗിയും പൂണ്ടു നടന്നാൽ പിന്നെ പാഴാനാമിന്നവൻ പാഴാമായി കേതുമോ നാഗത്തില്ലെന്നതു വന്നു കൂടി കോപിച്ചു ഞങ്ങൾക്കായപ്പതിനായിട്ടു പോലുമായി ചാരത്തു ചെല്ലും നേരം കോമള ചുണ്ടു പേലിക്കുന്നിടുമ്പോൾ ഓമനിച്ചിടുവാൻ തോന്നുമത്രേ കോപവും കോലും കളഞ്ഞു നിന്നങ്ങളോ കോമള പൂമേനി പൂണുമപ്പോൾ പുഞ്ചിരി കാണുമ്പോൾ വഞ്ചനമെല്ലാമേ ചെഞ്ചമ്മേ ഞങ്ങൾ മറക്കുമത്രേ ശാസിച്ചിട്ടാകിലും യാചിച്ചിട്ടാകിലും പതിച്ച വണ്ണമടക്കണം നീ എന്നത് ഞങ്ങൾക്ക് ചൊല്ലി നിന്നിടാവൂ തിന്നവൻ ശീലങ്ങളൊത്തതോറും വല്ലവിമാരെല്ലാം ഇങ്ങനെയോരോരോ അല്ലേ നിന്നു പറഞ്ഞ നേരം പൈതലെ ചെന്നു കയർത്തു നിന്നിടുവാനിതുമേ വലിയമ്മയ്ക്കപ്പോൾ വല്ലവിമാരോടു ചൊല്ലി നിന്നിടിനാൽ എല്ലാവരും ചെഞ്ചമ്മേ കേൾക്കും വണ്ണം എൻ മകൻ തന്നെ കയർത്തു നിന്നിടൂ ഞാനെങ്ങനെ ചൊല്ലുവിൻ തൊഴിമാരെ കോപത്തെ കൊല്ലുമ്പോൾ പ്രേമത്തെ കൊണ്ടല്ലോ കൊള്ളുന്നോളിലെങ്ങും എൻ മകൻ എന്നങ്ങു ചൊല്ലുവാനൊങ്ങുമ്പോൾ എന്നൂല കണ്ടേ ചൂരെന്നതെന്നാൽ ശാസിപ്പൂവെന്നേതോ ദൂരത്തൂതായല്ലോ താടിപ്പൂവെന്നേതോ പിന്നെയല്ലോ എൻ മകനോടു വേറുകൊല്ല എന്നാലിന്നമ്മമാരായുള്ള നിങ്ങളാരും കരിയക്കിടുകൾ ചൊന്നതില്ലെല്ലാമേ പാരാതി നൽകുവാൻ ചൊന്നതെല്ലാം കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി പൈതൽ വന്ദിച്ച പൽത്തൈർവണ്ണകൾ ഇപ്പോഴേ നിങ്ങളിരട്ടി കൊള്ളുവിൻ പൽപ്പുഴ തൊത്തതിൻ്റെ നൻവള്ളി
കൂഴ കൊണ്ടാലും പാർക്ക വേണ്ട. മംഗലം പോയെങ്കിൽ പൊങ്കലം തന്നെയും ചങ്കയെ കൈവിട്ടു നൽകുവൻ ഞാൻ. മങ്കെണ്ണം പോയെങ്കിൽ പൊങ്കിണ്ണം നൽകാമേ, മങ്കിണ്ടി പോയെങ്കിൽ പൊങ്കിണ്ടിയും. മറ്റന്തി പൈതൽ വായിക്ക് നിന്നുള്ളതും തെറ്റെന്നു ചൊല്ലുവിന്നല്ലോ. എന്നങ്ങു ചൊല്ലിനാൻ അന്തവിലാസിനി വന്നങ്ങു നിന്നുള്ളോരാച്ചി മാർത്തായി. നാളെ മുതൽ ഇങ്ങോട്ടിരുന്നു ചൊന്നതു നൽകി നിന്നിടിനാൽ നന്ദനൻ തന്നില്ലാസ്തയാലേ. ദ്രവ്യങ്ങൾ വാങ്ങിന വല്ലവിമാരെല്ലാം ദ്രവ്യഗ്രഹമാരായി പോയി. പിന്നെ ഉണ്ണിയെ ചെന്നങ്ങെടുത്തു നിന്നെല്ലാരും തിന്നം തേളിഞ്ഞു പൂണർന്നു നന്നായി. ആശയം പരം കൂടുകയാൽ പിന്നെ ചൊല്ലിനാരായ വണ്ണം. പിന്നെ അങ്ങെല്ലാരും തന്നൂടെ മന്ദിരം മുകീനാർ വന്ന വണ്ണം. ചങ്ങാതിമാരായ ബാലകന്മാരുമം രാമനുമായി ഒഴിച്ചോറാടി കാടിച്ചു നിന്നിടിനാൻ. അഴിപ്പെണ്ണാളുമക്കാർ വർണ്ണന്താൻ മണ്ണു തിന്നിടിനാൻ. കണ്ണനിങ്ങനെ തിന്നം പോയി ചെന്നിട്ട ദ്വാരകം മാതാവോടായിട്ടു ചൊല്ലി നിന്നിടിനാർ. മാതാവു താനതു കേട്ട നേരം ഓടിച്ചെന്നങ്ങവൻ ചരത്തു ചെഞ്ചമ്മേ പേലിപ്പിച്ചിടുവാനായി ചൊന്നാൽ. മണ്ണു തിന്നിടുന്നു എന്തിനു ചൊല്ലുണ്ണി, വെണ്ണയും പാലും ഞാൻ തരാഞ്ഞിട്ടോ. ചോറില്ലയഞ്ഞു മറ്റെന്തില്ലയഞ്ഞു നീ ചൊൽവശനല്ലെന്നു വന്നുകൂടി. ശിലക്കേടിങ്ങനെ ചാല നീ കാട്ടുമ്പോൾ കോലുകൊണ്ടേക്ക് നീ ചോദിക്കുള്ളൂ. അമ്മതാനിങ്ങനെ ചൊന്നതു കേട്ടുള്ളോ ജനന്താനും ചെന്നാൽ. എണ്ണയും കൈവിട്ടു മണ്ണു തിന്നില്ല ഞാൻ എണ്ണയിച്ചാലുമി ചൊന്നതമ്മേ. ബാലന്മാർ നിർണയമെങ്കിലോ പാപിളർന്നിടാം നിൻ മുൻപിലെ ഞാൻ. പാപിളർന്നിടു നീ എന്നവൾ ചൊൽകയാൽ പാപിളർന്നിടാൻ ബാലനപ്പോൾ. മണ്ണിനെ കാണാന മാതാവു താനപ്പോൾ കണ്ണൻ വായിലെ നോക്കും നേരം. മണ്ണെല്ലാം അങ്ങവൻ വായിലെ കാണായി, മണ്ണിനെ അല്ലവൾ വിണ്ണും കണ്ടാൽ. വിണ്ണിനെ കണ്ടയാൽ വിസ്മയം കൊണ്ടവൾ പിന്നെയും ചെഞ്ചമ്മി നോക്കും നേരം. മറ്റുള്ള ലോകങ്ങളൊക്കവേ കാണായി തെറ്റുന്ന പൈതൽ തൻ വായിൽ തന്നെ. പാതാള ലോകവും വേതാള ലോകവും ദാതാവിൻ ലോകവും കൺകൂടെ കണ്ടാൽ. അഴികൾ കാണായി ദാശകൾ തോറുമുള്ള ആനകൾ തന്നെയും കാണായപ്പോൾ. ആകാശം കാണായി ആദിത്യന്മാരെയും കാമുകിൽ മാലയും താരങ്ങളും. മാമേരുമുമ്പായ സൈന്യങ്ങളെല്ലാം മാമായ പൈതൽ തൻ വായിൽ കണ്ടാൽ. ബ്രഹ്മനെ കാണായി വിഷ്ണുവെ കാണായി നന്മുനിമാരെയും കാണായി വന്നു. ഇങ്ങനെ കാണായി ഇന്ദ്രനെ കാണായി ചന്ദ്രനെ കാണായി ഇന്ദ്രാണി തന്നെയും വണ്ണമേ. രുദ്രനെ കാണായി ഭദ്രനെ കാണായി രുദ്രാണി തന്നെയും കാണായി വന്നു. മന്ദാരം ചെമ്പകം ചന്ദനം ചേർന്നുള്ള നന്ദനം തന്നെയും കണ്ടാളപ്പോൾ. ഗോകുലം കാണായി ഗോപികമാരെയും ഗോപന്മാർ നിന്നതും കാണായപ്പോൾ. ധന്യനായുള്ളൊരു നന്ദനെ കാണായി തന്നെയും കാണായി വണ്ണമേ. വായും വിളർന്നു തൻ ചാരത്തു നിന്നൊരു മായൻ തന്നെ മാമയൻ തന്നെയും കാണായപ്പോൾ. അന്തകൻ തന്നെ മന്ദിരം കാണായി നന്ദകൻ തന്നെയും വണ്ണമേ. അന്തകൻ തന്നെ ആനനം കണ്ടപ്പോൾ അന്തമില്ലാതോളം പേടിയായി. കണ്ണും അടച്ചു വിറച്ചു നിന്നിടിനാൽ കണ്ണാകാൻ വേണ്ടാകെന്നോതി. ചൊല്ലിനാൽ മെല്ലിയ പൈതലോടെ നേരം അല്ലൽ വീണഞ്ഞുള്ളോരുള്ളവുമായി. പണ്ടെന്നും കാണാതെ പാവിയെ കാണുകയാലുണ്ടൽ മുറിക്കുന്നു പരമുള്ളിൽ. പാമുറുക്കേണവൻ പൈതലേ നീ ഇപ്പോൾ ചാവുന്നു ഞാനല്ലയായിൽ എന്നതു കേട്ടൊരു നന്ദകുമാരകൻ ബന്ധിച്ചു വിറ്റാതെ വാമുറുക്കി. അമ്മിഞ്ഞിക്കായിട്ടണഞ്ഞു ചെന്നിടിനാൻ നമ്മതൻ ചാരത്തു കൊഞ്ചി വന്നണഞ്ഞിടുന്ന ബാലനെ കണ്ടപ്പോൾ നന്ദവിലാസിനി മന്ദിയാതെ.
മെല്ലെന്നെടുത്തു ഉണർന്നു നിന്നിടിനാൻ പല്ലവം വെല്ലും അപ്പൂവലങ്കം ബാലകൻ തന്നൂടെ വായിലെ കണ്ടതോ വാമുടുന്ന നേരത്തെല്ലാം സ്വപ്നമെന്നിങ്ങനെ എന്മകൻ താനിതെങ്ങനെയുള്ളൊരു വൻമുഖം മെന്മേലെ പൊങ്ങുകയാനന്ദനിൽ മുകർന്നു നിന്നെറിഞ്ഞോരാനന്ദമണ്ടുതേടിഞ്ഞു നിന്നാൾ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. നാട്ടിനെ വെന്നു നിന്നിടുന്ന കന്യാമായ അന്നുള്ള ഗോകുലത്തിൽ മാലോകർ പേലുന്ന മാക്കളഞ്ഞിടുന്ന മാമയ പൈതൽ വീളങ്ങും കാലം സുന്ദരിമാരുടെ മൗലിയായുള്ളൊരു നന്ദവിലാസിനി എന്നൊരു നാൾ കാലത്തുണർന്നുടൻ ദാസിമാരെല്ലാവർക്കും വേലകൾ ഓരോന്നെ ചൊല്ലിപ്പിന്നെ വൈകാതെ കണ്ടിട്ടു മത്തുമായി ചെന്നുടാൻ തൈക്കടഞ്ഞിടിനാർ മെല്ലെ മെല്ലെ കണ്ണനെ കൊണ്ടുള്ള പാട്ടെല്ലാം അന്നേരം തിണ്ണം തേടി ഞങ്ങു പാടി പാടി കാഞ്ചിയെ കൊണ്ടു മുറുക്കി നിന്നിടുന്ന പൂജേല തന്നൂടെ കാന്തി കൊണ്ടു അമ്പിച്ചുള്ള കൊങ്കകൾ തന്നൂടെ വമ്പുറ്റ കമ്പത്തായി കൊണ്ടും പിന്നെ മത്തു വലിക്കും കരങ്ങളിലാളും അങ്കണം തന്നൂടെ രാവും കൊണ്ടും വേണ്ട സ്ഥലങ്ങളെ ചുംബിച്ചു നിൽക്കുന്ന ഷണ്ടത്തിൽ കാന്തി കൊണ്ടും വിയർപ്പേന്തിനൊരാനനം കൊണ്ടും പൂമലർ തൂക്കുന്ന ചായൽ കൊണ്ടും ഭാരം വിളങ്ങും പാദോജലോചന പാലിച്ചു തൈക്കണഞ്ഞിടും അപ്പോൾ അമ്മിനി തായെനിക്കെന്നങ്ങു ചൊല്ലിക്കൊണ്ട് അമ്മതൻ ചാരത്തു ചെന്നാൻ കണ്ണൻ എന്തമ്മേ നീ എനിക്ക് അമ്മിഞ്ഞി താരാഞ്ഞതെന്നെ നീ ഇന്നു മറന്നായോ ചൊല്ലി അമ്മിഞ്ഞി താരാതെ തൈക്കടഞ്ഞിടുവിൽ ചെമ്മേ പിണങ്ങുമി നമ്മിലിപ്പോൾ ഇങ്ങനെ ചൊല്ലിക്കരേറി ഞാൻ അന്നേരം മംഗലം ഉണ്ടവൾ തന്മടിയിൽ ചേവടി തന്നിലെ ചേറെല്ലാം അമ്മതൻ ചേനുറ്റ ചേലയിൽ തേച്ചു ചെമ്മേ തന്മകൻ വന്നതു കണ്ടൊരു നേരത്തു സമ്മോദം പൊങ്ങുന്നൊരമ്മേ അപ്പോൾ ചാലെ ചുരങ്ങുള്ള നന്മൂല നൽകിനാൽ ചാകലം പൂണ്ടു പുണർന്ന മെന്മേൽ പല്ലവം വെല്ലുന്ന കാന്തി തഴച്ചുള്ള മല്ലക്കരം കൊണ്ടു മെല്ലെ മെല്ലെ അമ്മതൻ മാറിയിലച്ചു കൊണ്ടമ്മേടു ചിരിക്കുന്നേരം പാകത്തിനായിട്ടു തീക്കനൽ വച്ചൊരു പാൽത്തുക കണ്ടിടുന്നൊരമ്മേ അപ്പോൾ നന്മൂലയുണ്ണുന്ന നന്ദനം തന്നെയും ചെമ്മയിരിഞ്ഞു വിടുത്തു നേരെ വേഗത്തിൽ പോയപ്പോഴോമേന പൈതൽക്കു വേറൊന്നായി വന്നിരി ഭാവമെല്ലാം കോപത്തെ കോരുമ കോമള പൂമേനി വേഗത്തെ പൂണ്ടു തുടങ്ങിയതപ്പോൾ എന്നെ വെടിഞ്ഞുള്ളൊരമ്മയെ ചെഞ്ചമ്മേ എന്തുകൊണ്ടിന്നീ തോൽപ്പിപ്പു ഞാൻ ഇങ്ങനെ നണ്ണുമ്പോൾ ചെമ്മുള്ളൊരമ്മിക്കല്ലങ്ങൊരു കോണത്തു കാണായി വന്നു കണ്ടൊരു നേരത്തു മണ്ടിച്ചെന്നങ്ങതു കൊണ്ടുപോന്നിടിനാൻ കൊണ്ടൽ വർണ്ണൻ മംഗലം തന്നിലെ ചാട്ടി നിന്നിടിനാൻ മംഗലം പൂർണ്ണുമ കല്ലു തന്നെ പുത്തനായി കൊണ്ടുള്ളൊരക്കലം അന്നേരം 100 കൊന്നുകൊണ്ടേ ഭാജനം പോകയാൽ ഭൂതലം ചെഞ്ചമേ ഭാജനമായിട്ടു വന്ന നേരം നീതേ പരന്നൊരു വെണ്ണയും വാരിയ മാധവൻ പോയൊരു കോണിൽ പുക്കാൻ പാരം തികന്നുള്ള പാലു തളർത്തമ്മ പാരാതെ വന്നിങ്ങു നോക്കും നേരം ബാലകൻ ചെയ്തൊരു വേലയെ കണ്ടിട്ടു ചാലെ ചിരിച്ചു നുറുങ്ങും നിന്നാൾ എങ്ങീവൻ പോയി പോലെന്നതു കാണണം എന്നങ്ങു നന്ദി നടന്നാൾ പിന്നെ എന്നുമേ നോക്കി നടന്നു ഒരു കോണത്തു കാണാൻ വന്നു വണ്ണം തീരണ്ടൊരു പാഴുകളേച്ചു വെണ്ണയും വായിലിട്ടാദരവിൽ ഉച്ചകൾക്കായിട്ടു നൽകി കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. കുറച്ച് പൂച്ചകൾക്കായിട്ടോ നീടിനാനുച്ചയിൽ നോക്കിക്കൊണ്ടങ്ങോ നിന്നും ചൂരകൊണ്ടുള്ളൊരമ്മയെ കാണായി ചാരത്തു വന്നതു ഗോപിച്ചപ്പോൾ കണ്ടൊരു നേരത്തു മണ്ടിത്തുടങ്ങി ഞാൻ മണ്ടിനാൾ അമ്മയും തൻ പിന്നാലെ വായ്പേരും നീടുന്ന ശാസ്ത്രങ്ങളും വേദങ്ങൾക്കും തൊട്ടു നിന്നിടുവാൻ കിട്ടാതെയുള്ളോ നിന്നെ
മനസ്സിലാവുന്നുണ്ടാ? ഇതാ ഈ താഴെ മനസ്സിലാവുന്നുണ്ടാ? ഈ ലൈനിൻ്റെ എൻ്റെ തലയിട്ട് ഇവിടെ ഇങ്ങനെ തങ്കേച്ചിയുടെ മുന്നിൽ ഇത് കണ്ട ഇത് എൻ്റെ തല, ഇത് ഇങ്ങനെ തങ്കേച്ചു. ഞാൻ നിങ്ങളെ ബാക്കിൽ ഇരുന്നിട്ടില്ല. ഇതാ ഇത് ജിമ്മിൻ്റെ അനിയത്തി വന്നു. ആ ഫോട്ടോഗ്രാഫർ അങ്ങോട്ട് പോയി. അല്പമായുള്ളൊരു പാശവും കൊണ്ടുവന്ന പൈതൽ തന്നോടെ അപ്പാശങ്കിഞ്ചന നീളമില്ലായകയാൽ അപ്പോഴേ മറ്റൊന്നേ അയച്ചാടമ്മ എന്നതു തന്നെയോ അങ്ങനെ കാണായി പിന്നെയും മറ്റൊന്നീ അയച്ചാടപ്പോൾ പിന്നെയും പോരാഞ്ഞു പിന്നെയും മറ്റൊന്നു പിന്നെയും മറ്റൊന്നതിൽ പിന്നാലെ തന്നോടെ വീട്ടിലെ പാശങ്ങളിങ്ങനെ ഒന്നൊന്നേ മറ്റൊന്നു കെട്ടി കെട്ടി പിന്നെയും പോരാഞ്ഞിട്ടാച്ചിമാർ വീട്ടിലും നിന്നുള്ള പാശങ്ങൾ കൊണ്ടുപോന്നാൾ. ചാരത്തെ വീട്ടിലെ പാശങ്ങളെല്ലാമേ ദൂരത്തെ വീട്ടിലെ പാശങ്ങളും 1,500,000 പാശങ്ങൾ കൊണ്ടെന്നു ഒന്നിച്ചു നിന്നു കെട്ടി നിന്നാൾ. കണ്ടു നിന്നിടുന്ന വണ്ടിയിലും ചായല മിണ്ടുവാൻ വല്ലില്ല ആരും ഇപ്പോൾ. മൂക്കു പൊഴിഞ്ഞൊരു വിസ്മയം കൊണ്ടിട്ടു മൂക്കിന്മേൽ കൈവച്ചു നോക്കി നിന്നാൾ. ദൂരത്തു നിന്നുള്ള വല്ലവിമാരെല്ലാം ചാരെ വിളിച്ചുകൊണ്ട് ക്രമമായുള്ളൊരു പൈതലായി മേവും ആ ബ്രഹ്മത്തിൻ വൈഭവം കാട്ടി നിന്നാൾ. ആച്ചിമാരെ നിങ്ങൾ ആശ്ചര്യം കാണി ഈശ്വരനായോനെ മകന്താൽ പാശങ്ങൾക്കെല്ലാം മേനിയോടെ ചുമ്പോൾ നാശമേ കാണുന്നതെന്തിങ്ങനെ എന്നോ ചൊല്ലി നടങ്ങി നിന്നിടുന്ന ഞാൻ വീടുന്ന മന്ദവിലാസിനി കേറ്റമപ്പോൾ തളർന്നിരു കാലും തളർന്നിരു വെയിലുമെങ്ങും നിരത്തുകൂടി വാക്കലും തന്നിൽ പതിച്ചു നിന്നിടിനലാറ്റവും തീർത്തു. പിന്നെ മാതാവിനുണ്ടായ ദീനത്തെ കണ്ടിട്ടു മാധവൻ ചാലെ കനിഞ്ഞു മെന്മേൽ കെട്ടുവാനായി വഴങ്ങി നിന്നിടിനൊട്ടുപോതിങ്ങനെ ചെന്നവരെ മാധവൻ തന്നുടെ കാരുണ്യപൂരത്തിൽ വാചനമായുള്ളൊരമ്മയപ്പോൾ മുമ്പിനാൽ കൊണ്ടെന്നെ പാശത്തെ കൊണ്ടേ തമ്മുടെ തന്നെയും കെട്ടി നിന്നാൾ. ഉണ്ണിക്കിടാവുമപ്പോഴുകൊണ്ടുള്ളം കരഞ്ഞു നിന്നാൽ കൺമുന്നിൽ പിള്ളേ കളിക്കുന്നതു കണ്ടു കണ്ണുനീർ മിഴിയിലൊഴുകി വെന്നെ. മാതാവും താനും മറ്റുള്ളവരെല്ലാരും മഴതെ പോയി മറഞ്ഞ നേരം കാട്ടുമരങ്ങളെ നോക്കി നിന്നിടിനൻ വട്ടമകന്നിടും ബാലകൻ താൻ ദൂരവേ കാണായി രണ്ടുമീരട്ടയായി. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. സൂക്ഷിച്ചു നോക്കി നിന്നുള്ളിലെ നന്ദിനാൻ സാക്ഷിയായുള്ളവ മോക്ഷദന്താൻ കേവലം പോരുന്ന പാഴ്മരമല്ലീതു ദേവർഷി തന്നൂടെ യാജ്ഞയത്രേ. വിദ്വേഷൻ തന്നൂടെ പുത്രന്മാരായിരൻ ഉത്തമരായുള്ള ഗുഹ്യകന്മാർ മദ്യവും സേവിച്ചു മാനിനിമാരുമായി ഉദ്യാനം തന്നിൽ കളിച്ചു. പിന്നെ താമര പൊയ്കയിൽ ചെന്നങ്ങിറങ്ങിട്ടു കാമവിനോദങ്ങൾ പോലും നേരം നാരദൻ വന്നതു തെറ്റെന്നു കാണായി നാരിമാരെല്ലാരും നാണിച്ചപ്പോൾ തീരത്തു ചേർത്തുള്ള ചേലകളെല്ലാം പാരാതെ ചെന്നങ്ങടുത്തു ചെന്നങ്ങെടുത്തുടുത്ത ഗുഹ്യകന്മാരവരെണ്ണമേ നിന്ന ധിക്കരിച്ച മുനി മുന്നിൽ തന്നെ എന്നതു കണ്ടൊരു നാരദൻ നണ്ണിനാൻ ഇന്നിവർ തന്നെ അടക്കേണം ഞാൻ. നാളെയും ഇങ്ങനെ ആചരിച്ചിടുമ്പോൾ നാശമേ വന്നിടൂ നാളിൽ ശാപത്തെ കൊണ്ടു മരത്തെ അടക്കൂ ഞാൻ ആപത്തു മേലിൽ വരാതെ വണ്ണം എന്നങ്ങു നണ്ണീന നാരദൻ ചൊന്നാന
ഇന്നിവർ നന്മുഖം നോക്കി നേരെ പാപങ്ങളിങ്ങനെ ചെയ്യുകയാൽ നിങ്ങൾ പാഴ്മരമായി പോക ഇന്നു തന്നെ. നന്ദകുമാരകൻ വന്നു തോടുന്ന നാൾ നന്നായി വന്നിടുകെന്നും ചൊല്ലി നാരദൻ പാരാതെ പോകത്തുടങ്ങിനാൻ നാരായണ എന്നു പാടി അങ്ങനെയുള്ള മരങ്ങളിന്നിങ്ങനെ അങ്ങതു കാണായിതെന്നാലിപ്പോൾ. നാരദൻ ചൊന്നതു പാരാതെ ഞാനിന്നു കാര്യമാക്കേണമെന്നു നന്ദി മെയ്യോടു ചേർന്നൊരു പാഴൂരൽ തന്നെയും മെല്ലെ വലിച്ചു നടന്നാൻ കണ്ണൻ. പാഴ്മരമിന്നിരിഞ്ചാരത്തു ചെന്നത് പാഴിയിലെ നുണു കൂറപ്പെട്ടപ്പോൾ പാഴൂരൽ നിലെ വിലങ്ങിച്ചു പോകയാൽ പാരം വലിച്ചു നടന്നാൻ കണ്ണൻ. ഉണ്ണിക്കീടാവു വലിച്ചോരു നേരത്തു തിണ്ണം കൂലഞ്ഞു ഞെരിഞ്ഞു പിന്നെ അമ്മാരമൊന്നങ്ങു പൊട്ടിനോരൊച്ചകൾ അമ്പരമെങ്ങും നിറഞ്ഞു നിന്നു. ഭൂതലം തന്നിൽ പതിച്ചുതായ നേരം ചേതന വിറിട്ട ദേഹം പോലെ ദിവ്യജനങ്ങൾ മരങ്ങളിൽ നിന്നപ്പോൾ അവ്യവഹൽ പ്രഭ എന്ന പോലെ ഉൾഗമിച്ചിടിനാലുനവും നിക്കീന് ഉൾഗതം പൂണ്ടവരുടെ മോദം കെട്ടുവെട്ടിടുമ പൈതനെ കാണുകയാൽ തൊട്ടുപോൽ നോക്കിനാർ സൂക്ഷ്മമായി കന്മഷവൈരിയെ കാണുകയാൽ മനസ്സം നിർമ്മലമായിട്ടു വന്ന നേരം നാരദൻ ചെന്നൊരു ശാപവും മോക്ഷവും മാനസം തന്നീലങ്ങായിതപ്പോൾ ഭൂലോകനായകനായി നിന്നിടുന്ന ബാലകൻ താനീതെന്നുള്ളിൽ നന്ദി പുണ്യങ്ങൾ ചെയ്തുള്ള നാവു കൊണ്ടെന്നവർ കണ്ണൻ്റെ കീർത്തിയെ പാടി നിന്നാർ. പാലാഴി മാധുതൻ പാർമൂല തന്നീരെ മാലയ ചാരൂറും മാറുള്ളോനെ പാലിച്ചു കൊള്ളേണം ഞങ്ങളെ എന്നുമേ നീലക്കാവർണരെ കൈതോടും നീ. നാരദൻ തന്നൂടെ ശാപവാക്യങ്ങൾക്കു നേരെ മറിച്ചിന്നു വന്നു കൂടി. അല്ലാകിലുണ്ടോ ഈ നിന്നൂടെ ചെവടി തല്ലീനെ പൂപ്പൂ ചെവടി തെല്ലിനെ കൂവാൻ കൈവരുന്നു. ഇങ്ങനെ ചൊന്നവർ വാഴ്ത്തിന നേരത്തു മംഗലം പൊങ്ങുമാ മാധവൻ താൻ. മെല്ലവേ ചൊല്ലിനാനെങ്കിലോ നിങ്ങളിൽ അല്ലലും തീർത്തുടൻ നല്ലാരായി. താവകമായൊരു ദേശത്തെ നോക്കിയിട്ടു പോവതിനായി തുടങ്ങിനാലും എന്നതു കേട്ടൊരു ഗുഹ്യകവീരന്മാർ നന്ദകുമാരനെ വന്ദിച്ചപ്പോൾ ഉത്തരയായുള്ള ദിക്കിനെ നോക്കിന് അത്തലും തീർത്തു നടന്നാ ചെമ്മീ. സ്വാവാസമായുള്ള മന്ദിരം തന്നിൽക്കു ആവോളം ഭോഗങ്ങളാണ്ടു മേന്മേൽ ബന്ധുക്കളായുള്ള ലോകരുമായിട്ടു സന്തുഷ്ടരായി വസിച്ചാർ പിന്നെ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. എല്ലാവരും ദാരുണമായിട്ടു കേട്ട നേരം പേടിച്ചിതെന്തെന്നു ചൊല്ലിയുഴന്നിട്ടു വേപ്പെട്ടു നോക്കി നടന്നു നേരെ. സാഖികൾ വിണ്ടൊരു ഭൂതലം തന്നിലെ പാടി ചാടിക്കൊണ്ടെല്ലാരും ചെന്നു പിന്നെ കാറ്റേതും കൂടാ
നേതരെ പൊങ്ങിനോരാനന്ദം പൂണ്ടു പൂണ്ടു മറ്റുള്ള മാതരും താനുമായങ്ങീനെ തെറ്റെന്നു ചെന്നു തൻ വീടുകാൾ. കൃഷ്ണ ഹരി ജയ കുറച്ചും കൂടി വായിക്കുന്നില്ല, നട തുറക്കണ്ടേ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. സമയം കാണുന്നില്ല. ശ്രീകൃഷ്ണ എന്നുണ്ട് ഒരു പേജ് വായിക്കാം അല്ലേ, രണ്ടാളും കൂടി. ഓം ശ്രീകൃഷ്ണായ നമഃ. വത്സസ്തേയം ആണ് അടുത്തതായി പാരായണം ചെയ്യേണ്ടത്. കടലായ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധിയിൽ സമയമുള്ള ദിവസം അധികം പാരായണം ചെയ്യുകയും ഇല്ലാത്ത ദിവസം അല്പം പാരായണം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ഭഗവാൻ പൊറുക്കുമെന്ന് കരുതുന്നു. ഓം ശ്രീകൃഷ്ണായ നമഃ. ഓമന പൈതൽ താൻ ഓരോരോ ലീലകൾ തൂമകലർന്നു കാട്ടി കാട്ടി ആനായ നാരിമാർ മാനസം തന്നെയും ആകുലമാക്കി ഞാൻ മെല്ലെ മെല്ലെ അച്ഛനെ പോലെയുടുക്കുന്നേനീട്ട നൽച്ചേല കൊണ്ടങ്ങോടുക്കും നന്നായി മാനിച്ചു നിന്നച്ഛൻ കുമ്പിടും നേരത്തൻ ആന കളിക്കും മുതുകിലേറി ദേവാരിക്കണമിൻ അച്ചായെനിക്കു നീ പൂവെല്ലാം കൊണ്ടെത്താ എന്നു ചൊല്ലും. അച്ഛനും താനുമായി ഇച്ഛയിലിങ്ങനെ നിശ്ചലും നിന്നു പാടകളിക്കും. എൻ കണി കാണേണം നിങ്ങളെന്നെല്ലാരും എന്നങ്ങു ചൊല്ലിട്ടു വീടു തോറും കോഴികൾ കൂകുമ്പോൾ കോഴകൾ കൂടാതെ ഗോവിന്ദൻ പാടിക്കൊണ്ടങ്ങു ചെല്ലും. മാരി ചൊരിയുന്ന നേരത്തു കോടി നേരെ പോയി നീരെല്ലാം ഏൽക്കുമ്മയിൽ കയ്യെ പിടിപ്പാനായാരേലും ചെല്ലുമ്പോൾ അയ്യോ എന്നിങ്ങനെ കൂട്ടും തിന്നും. അത്ഭുതമായുള്ള പാവകളുണ്ടോരോ ശില്പികൾ കൊണ്ടു കൊടുത്തപ്പോഴും വാഴപ്പഴങ്ങൾ താൻ തിന്നുന്ന നേരത്തു വായിൽ കൊടുക്കും പാവകൾക്കും. അമ്മിഞ്ഞി നൽകമ്മേ എന്നങ്ങു ചൊല്ലിക്കൊണ്ട് അമ്മയുടെ കയ്യിൽ കൊടുക്കും. പിന്നെ ചാലക്കിടന്നങ്ങുറങ്ങുന്ന നേരത്തു ചാരത്തു തന്നെ കിടത്തിക്കൊള്ളും. നന്മണി കൊണ്ടു പാടുത്ത നീലം തന്നെ ബിംബിതനായിട്ടു തന്നെ കണ്ടാൽ അഞ്ചിതമാകിയ പുഞ്ചിരി തൂകിട്ടു ചെഞ്ചമ്മേ പായും പിടിച്ചു കൊള്ളുവാൻ. രത്നങ്ങളായുള്ള കമ്പങ്ങൾ തന്നെയുൾ ആദ്യനായുള്ളൊരു തന്നെ കണ്ടാൽ ഉണ്ണിയെ പൂണുന്നി നിന്നിട്ടു കമ്പത്തെ തിന്നം വീഴിച്ചങ്ങു പൂണ്ടുകൊള്ളും. കമ്പത്തിനുള്ളിലെ ഉണ്ണിയെ കിന്നമ്മ എമ്മഞ്ഞി നൽകണമെന്നു ചൊല്ലും. വെണ്ണയും പാലും വെല്ലവുമെല്ലാമേ ഉണ്ണിക്കു നൽകണമെന്നും പിന്നെ ഓടിക്കൊണ്ടാച്ചിമാരോരോരോ വേലയ്ക്കു പേടിച്ചു വീടരെ പോകും നേരം നെഞ്ചകമെല്ലാമേ വഞ്ചനം ചെയ്യുന്ന പുഞ്ചിരി കിഞ്ചന തൂകി തൂകി ദൂരത്തു നിന്നവർ ഗേഹത്തിൽ ചെന്നവൻ ചാരത്തു മെല്ലവേ നിന്നുകൊള്ളും. ഓമന പുഞ്ചിരി കാണുന്ന നേരത്തു കാമിനിമാരാരും പോകവല്ല. തങ്ങൾ തുടങ്ങിന വേല മറന്നുടൻ മംഗലനാകിയ പൈതൽ തന്നെ പൂണ്ടു പൂണ്ടങ്ങിനെ നിന്നു പോമെല്ലാരും വേണ്ടുവോ നാകയുമുണ്ടു പാർത്താൽ. ആരായ നാരിമാരോരോരോ ലീലകൾ കണ്ടു മയങ്ങും നേരം പൂവില്ലു കൊണ്ടവർ മേനിയിൽ മെല്ലവൻ പൂവില്ലവൻ ചെന്നു തൊട്ടുപോനാൻ. എന്നുപോലിന്നവൻ യൗവനമാളുന്നു
എന്നൊരു ചിന്ത തുടങ്ങിയതപ്പോൾ കണ്ണീരു നല്ലൊരു പീയൂഷമായിട്ടു കണ്ണൻ താനിങ്ങിനെ മേവും കാലം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ അല്ല വൃദ്ധന്മാരായുള്ള ഗോപന്മാർ തങ്ങളിൽ ഒത്തങ്ങു കൂടിയിട്ടു ചൊന്നാരപ്പോൾ പാട്ടം കളഞ്ഞു നാം കൂട്ടമായി കൂടിയിട്ടു ഗോഷ്ഠത്തിൻ കാര്യം ചിന്തിക്കേണം. നന്ദൻ തുടങ്ങിന ഗോപന്മാരെല്ലാരും ഒന്നൊത്തു നിന്നു പറഞ്ഞാരപ്പോൾ വാസത്തിൽ നിന്നല്ല നന്നല്ല പാർക്കുമ്പോൾ ആപത്തെ കാണുന്നു നാളിൽ നാളിൽ. പൂതന എന്നൊരു ഭൈരവി വന്നിട്ടു ചെയ്തത് എല്ലാരും കണ്ടുതല്ലോ. കാറ്റുതാൻ മേൽപ്പെട്ടു നൂറ്റിക്കോലല്ലോ തൂറ്റിക്കളഞ്ഞതി പൈതൽ തന്നെ. പാറമേൽ വീണൊരു പൈതലെ ഓർക്കുമ്പോൾ മാറുന്നതിൽ നിന്നും കണ്ണുനീരോ. ചാടുതാൻ വീണു തകർന്നൊരു നേരത്തു ചാകാതെ കൊണ്ടതോ നാമല്ലല്ലോ. നാരായണൻ തന്റെ കാരുണ്യമില്ലായിൽ ആരിന്നി പൈതലെ കാപ്പോരയ്യോ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. സ്റ്റോപ്പായിട്ട് കാണുന്നു അല്ലേ, കുറച്ചും കൂടി ഉണ്ടല്ലേ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നാളെ ചിങ്ങഞ്ചല്ലേ. ഓം നമോ ഭഗവതേ. പാരായണം കടലായി ശ്രീകൃഷ്ണ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആരോഗ്യ സൗഖ്യവും നന്മയും പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.